ഹലോ അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കാസർഗോഡ് ടൗണിൽ ഒരാവശ്യത്തിന് വന്നത്. അപ്പോൾ പിന്നെ വിചാരിച്ച് മാർക്കറ്റിൽ പോയിട്ട് മീൻ വാങ്ങാമെന്ന്. മീനിൻ്റെ റേറ്റ് എങ്ങനെയെന്താ അറിയില്ല, പോയിട്ട് നോക്കണം. അപ്പോൾ വിചാരിച്ച് മീനെടുക്കുന്നത് മാർക്കറ്റിൽ പോകുന്നതെല്ലാം നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന്. ഞാനിപ്പോൾ ഇന്നത്ര തിരക്ക് കാണുന്നില്ല റോട്ടിലായെങ്കിലും. ഇത് പഴയ ബസ് സ്റ്റാൻഡിലുള്ളത്. ഇപ്പോൾ അത്ര ഒരു തിരക്കില്ല, ജനങ്ങൾ കുറച്ച് കുറവുണ്ട്. പിന്നെ ഇപ്പം നമുക്ക് മാർക്കറ്റിൽ പോയിട്ട് നോക്കാം എന്ത് മീനുണ്ട്, മീനിൻ്റെ റേറ്റ് എങ്ങനെ എല്ലാം നോക്കാം. ചിലപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഫുൾ ആളുണ്ടാക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ടൈം ഒരു 4-5 മണിയായി. അപ്പോൾ ആ ടൈം ആയതുകൊണ്ട് അത്ര ചിലപ്പോൾ ആളുണ്ടാവും. ഉണ്ടാകാനാണ് സാധ്യത ഈ ടൈമിന്. വൈകുന്നേരവും പിന്നെ ഒരു രാവിലെ 10 മണി 12 മണീൻ്റെ അടുക്കാണ് ആളധികം ഉണ്ടാക്കുക. ഇന്നത്തെ അവസ്ഥ പോയിട്ട് നോക്കാം. പിന്നെ എപ്പോഴും ഞാൻ ടൗണിൽ വന്നാലും മാർക്കറ്റിൽ പോക്കില്ല, പിള്ളേരുണ്ടാകുന്നല്ലോ ഒന്നിച്ചിട്ട്. ഇന്നും പിള്ളേരെ കൊണ്ടുവരാത്തതുകൊണ്ട് മാർക്കറ്റിൽ പോകാൻ കഴിയില്ലെങ്കിൽ ആടെ പോയിട്ടാകുമ്പോൾ പിള്ളേർ ഇങ്ങനെ മീനിൻ്റെ വെള്ളമെല്ലാം ഫുള്ള് മറിഞ്ഞിട്ടുണ്ടാകുന്നല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോൾ ഫുള്ള് തെറിക്കുന്നു മേക്ക്. ഇങ്ങനെ പിള്ളേരുണ്ടാകുമ്പോൾ ഞാൻ മാർക്കറ്റിൽ പോക്കേയില്ല. ഇന്നിപ്പോൾ നല്ല ഫ്രീ ആയിട്ട് പോകാമെന്ന് വിചാരിച്ച്. പിന്നെ മാർക്കറ്റിലേക്ക് ഇപ്പോൾ തിരിഞ്ഞിട്ടുണ്ട് അങ്ങോട്ടേക്ക്. ഇതിലെല്ലാം ഭയങ്കര തിരക്കുണ്ടാവലുണ്ട് എപ്പോഴും. ഇന്നില്ല, അത് അത്ര ഒന്നും തിരക്കില്ല. പിന്നെ വിചാരിക്കുന്നത് മാർക്കറ്റിൽ അത്ര ആളില്ല എന്ന് കാണുമ്പോൾ തന്നെ തോന്നുന്നു. അങ്ങനെ നമ്മൾ മാർക്കറ്റിലേക്ക് എത്തി. ഇപ്പോൾ വണ്ടി നിർത്താനൊന്നും സ്ഥലമൊന്നും ഇല്ല. ഇടയിൽ കയറ്റിയിട്ട് നിർത്തുന്നു. ഞങ്ങൾ കുറച്ച് ഇപ്പുറം തന്നെ വെച്ച് വണ്ടി, എന്നിട്ട് നടന്നിട്ട് പോവാന്ന്. പിന്നെ അവിടെ എല്ലാം കുറേ ബൈക്കെല്ലാം വെച്ചിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെക്കാൻ സ്ഥലം കിട്ടിയിട്ടെങ്കിൽ തിരിച്ചിട്ട് തന്നെ വരണം. അങ്ങനെ വണ്ടി അവിടെ വെച്ചിട്ട് ഇപ്പോൾ മാർക്കറ്റിലെത്തി. ഇനി അപ്പോൾ നിങ്ങൾ നോക്ക്, മാർക്കറ്റിൽ മീനിൻ്റെ റേറ്റ് എന്തെല്ലാം പറയുന്നുണ്ട്, എല്ലാം നിങ്ങൾ നോക്ക്. ഇതാ ചെമ്മീന് നോക്ക് എത്ര വലുതുണ്ടെന്ന്. 200 രൂപ. മറ്റേ ചെറിയ ചെമ്മീന് 150. അപ്പോൾ ഇതെനിക്ക് വില കുറവെന്ന് തോന്നിയ ചെമ്മീന് നല്ല കുറവുണ്ട്. മത്തിക്ക് 1.5 കിലോന് 150 രൂപ. എല്ലാത്തിനും കുറവുണ്ട്. അങ്ങനെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. ഇൻഷാ അല്ലാഹ് ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റാ.